ഞാൻ തമിഴാണ്, ഞാൻ മലയാളി അല്ല. പക്ഷെ ഞങ്ങൾ മലയാളികളെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. എന്നാ ചെയ്യാൻ നോക്കൂ. ഹീറോ എവിടെ? അപ്പോഴാണ് എനിക്ക് ഷോക്കായത്. ഓ മൈ ഗോഡ്, ദിസ് ഇസ് ലാലേട്ടൻ. എന്നെ കണ്ടിട്ട് ഓടും. അയ്യോ ശല്യം വരുന്നു. What's his name? പിയർ. പിയർ കൊച്ചിക്കാരൻ. ഐ ലവ് യു. LOV. ഓക്കെ ബൈ എന്ന് പറഞ്ഞിട്ട് പോയി. ലവും പോയി, എല്ലാം പോയി. കട്ടായി തോന്നുന്നു. അപ്പൊ എന്റെ അമ്മ എപ്പോഴും പറയും ഇത് പെർമനന്റ് അല്ല. The whole Kerala is waiting for you. ആരും വിളിക്കണില്ലല്ലോ. ആനീസ് കിച്ചൺ ഇന്ന് രാത്രി 9 മണിക്ക്.